മഹാകവി വള്ളത്തോളിൻ്റെ പ്രശസ്തമായ കവിത എൻ്റെ ഗുരുനാഥൻ. ആലാപനം സിജിൽ കൊടുങ്ങല്ലൂർ. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം താഴ്മതാൻ അഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതെൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഘം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായ സവണ്ണമെൻ ഗുരുനാഥൻ. ശസ്ത്രമെന്നിയേ ധർമ്മസംഗരം നടത്തുന്നോൻ പുസ്തകമെന്നേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ ഔഷധമെന്നേ രോഗം ശമിപ്പിപ്പവൻ ഹിംസാദോഷമെന്നിയേ യജ്ഞം ചെയ്യവനൻ ആചാര്യൻ. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം ശാന്തിയാണവിടേക്കു പരദേവത പണ്ടേ. ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ടയേതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു. ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ടയേതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ. അല്ലായിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ. ഹാ തത്ര ഭവൽപാദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരനതിധീരൻ കർക്കശൻ കൃപാവശൻ പിശുക്കൻ പ്രദാനോൽക്കൻ പിശുനൻ സുവചനശുദ്ധൻ പരിശുദ്ധനലസൻ സദായാസൻ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവൽവിന്ധ്യാചല മധ്യദേശത്തെ കാണൂ ശമമേ ശീലിച്ചെഴുമിത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ.
നമസ്തേ ഗദധർഷ നമസ്തേ ദുരാർദ്ധഷ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരോ നമസ്തേ ജഗദ്ഗുരോ